हाय गाइस वेलकम टू यूट्यूब चैनल चैनल पेरान एच एंड एच इन नम्मल इवडे पारया पोवुन्नत ओरिक्कलुम कलिक्कान पाडिल्लात्त अथवा कलिच्चाल मरणम वरे संभविक्कावुन्न नाल पारानॉर्मल गेम्सिने कुरिच्चाण वीडियोयिलेक्क पोवुन्नतिनु मुन्ने ओरु कार्यम ഞങ്ങളെ ഇവിടെ പറയുന്ന ഈ ആളുകൾ നിങ്ങൾ ഒരു കാരണവശാലും കളിക്കാൻ പാടുന്നതല്ല അഥവാ നിങ്ങൾ കളിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെന്ന് വെച്ചാൽ ഞങ്ങളോ ഞങ്ങളുടെ ചാനലോ ഇതിൽ ഉത്തരവാദികളല്ല അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോയാലോ നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ ഗെയിം ഈ ഗെയിമിൻ്റെ പേരാണ് ചാർലി ചാർലി ഇതായിരിക്കും സിമ്പിളായിട്ട് കളിക്കാൻ ഇതെങ്ങനെ കളിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പേപ്പറിൽ കാണുന്ന പോലെ ഒരു പേജ് എടുത്ത് ക്രോസ് ലൈൻ വരയ്ക്കുക എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റായി എസ് ഓർ നോ എഴുതുക എന്നിട്ട് ഇതിൻ്റെ ക്രോസ് ലൈനിലൂടെ രണ്ട് പെൻസിൽ വയ്ക്കുക പെൻസിൽ വെച്ചതിന് ശേഷം ചാർലി ചാർലി ക്യാൻ ബി പ്ലേ എന്ന് പറയുക അത് പറഞ്ഞതിന് ശേഷം പെൻസിൽ എസ് എന്നുള്ള ഭാഗത്തേക്കാണ് നീങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് കളി തുടരാം നിങ്ങളുടെ ചോദ്യവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ ചോദിക്കാം മറിച്ച് നോ എന്ന ഭാഗത്തിലേക്കാണ് പെൻസിൽ നീങ്ങുന്നതെങ്കിൽ അവിടെ വെച്ച് കളി സ്റ്റോപ്പ് ചെയ്യുക അഥവാ നിങ്ങൾ വീണ്ടും കളിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും നമ്മുടെ രണ്ടാമത്തെ ഗെയിമിൻ്റെ പേരാണ് ഹൈഡ് ആൻഡ് സീക്ക് ഈ ഗെയിം കളിക്കേണ്ടത് അർദ്ധരാത്രി 12 മണിക്ക് ശേഷമാണ് ഈ ഗെയിം കളിക്കേണ്ട സ്ഥലങ്ങൾ എന്ന് പറയുമ്പോൾ പൊളിഞ്ഞ ബിൽഡിങ്ങുകൾ സെമിത്തേരി കുറ്റിക്കേട് എന്നീ സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായി കളിക്കുന്നത് ഈ ഇങ്ങനെ ഗെയിം ഒളിച്ചിരുന്ന് അർദ്ധരാത്രി കളിക്കുമ്പോൾ പ്രേതങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതുകൊണ്ട് തന്നെ ഈ ഗെയിം കളിച്ച് മരിച്ചവരുടെ എണ്ണം വളരെ കൂടുതലാണ് നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ഗെയിം സുജിയുറ ദ ഫോർച്യൂൺ ഗെയിം ഈ ഗെയിമിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ജപ്പാനിൽ നിന്നാണ് ഈ ഗെയിം കളിക്കാൻ നമുക്കൊരു ചീർപ്പ് ആവശ്യമാണ് ഈ ചീർപ്പം കൊണ്ട് കൂടുതൽ ആളുകൾ സഞ്ചരിക്കാത്ത ഒരു തെരുവിൽ പോകുക എന്നിട്ട് ചിത്രത്തിൽ കാണുന്ന പോലെ ചീർപ്പും മുഖത്തിനു നേരെ പിടിക്കുക എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മുന്നിലൂടെ പോകുന്ന ഒരാളോട് സുജിയുറ സുജിയുറ ഗ്രാൻഡ് ടു മീ എ ട്രൂ റെസ്പോൺസ് എന്ന് പറയുക ഇത്തരത്തിൽ കുറേ ആളുകൾ നിങ്ങളുടെ മുന്നിലൂടെ പോയേക്കാം ഇത്തരത്തിൽ കുറേ പേര് നിങ്ങളുടെ മുന്നിലൂടെ പോയതിന് ശേഷം ഒരാൾ നിങ്ങൾക്ക് മറുപടി തരാനായി വരും പക്ഷേ അതൊരു മനുഷ്യനാവണമെന്നില്ല ഇത്തരത്തിൽ ഈ ഗെയിം കളിക്കുന്നതുകൊണ്ട് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട് കാരണം ഇതിൽ ചീർപ്പം പിടിച്ച് തെരുവുകളിൽ നിന്ന് ആളുകളോട് ഇത്തരത്തിൽ സംസാരിക്കുമ്പോൾ പ്രേതങ്ങളിൽ നിന്ന് മാത്രമല്ല നാട്ടുകാരുടെ നിന്നും തല്ലു കിട്ടാൻ സാധിക്കും നമ്മുടെ ഈ വീഡിയോയിലെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗെയിം ഡ്രൈ ബോൺസ് ഗെയിം കളിക്കാനായി നിങ്ങൾക്ക് 3 വസ്തുക്കളാണ് ആവശ്യമുള്ളത് തീപ്പെട്ടി കണ്ണാടി വാച്ച് കുട്ടികളെല്ലാം ഓഫാക്കിയതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ വീറിൻ്റെ കണ്ണാടി ഫ്രണ്ടിൽ വന്ന് നിൽക്കുക നിങ്ങൾ നിങ്ങളുടെ കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്നതിന് ശേഷം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന തീപ്പെട്ടി ഒന്ന് കത്തിക്കുക ആ തീപ്പെട്ടിയിൽ നിന്നുള്ള വെളിച്ചത്തിൽ നിങ്ങളുടെ പ്രതിബിംബം കണ്ണാടിയിൽ ഉണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക നിങ്ങൾ കണ്ണാടിയിലേക്ക് നോക്കിയൊരു നിങ്ങളുടെ ഒരു ആഗ്രഹം ചോദിക്കുക നിങ്ങളുടെ കയ്യിലുള്ള തീപ്പെട്ടി കത്തുതീരും മുമ്പ് നിങ്ങൾ നിലത്ത് കിടക്കുകയും എൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഞാൻ ബോധവാനാണ് എൻ്റെ വീട്ടിലേക്ക് എനിക്ക് സ്വാഗതം നീ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വരൂ എന്നും പറയുക എന്നിട്ട് വീട്ടിലുള്ള ഒരു വലിയ മുറിയിൽ പോയിരുന്ന് ഒരു വലിയ അട്ടഹാസം കേൾക്കുന്നുണ്ടോ എന്ന് നോക്കുക നിങ്ങളെങ്ങാനും അത്തരത്തിലൊരു അട്ടഹാസം കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം ആരൊക്കെയോ നിങ്ങളെ തേടി നിങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥം രാവിലെ 3 മണിവരെ ആ റൂമിൽ നിങ്ങൾ ആ പ്രേതത്തിൻ്റെ കയ്യിൽ പെടാതെ അതിവിദഗ്ധമായി ഒളിച്ചിരിക്കണം ഇങ്ങനെ 3 മണി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾ ആഗ്രഹിച്ച ആ സംഭവം നടക്കുന്നതായിരിക്കും എന്നാൽ ഈ ഗെയിം കളിച്ചവരാരും പിറ്റേ ദിവസം കണ്ണു തുറന്നിട്ടില്ല എന്നാൽ ഈ വീഡിയോയുടെ വൈൻഡപ്പിയാണ് ഇനിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം സോ ബൈ ഫ്രണ്ട്സ്